എനിക്ക് ഓർമ്മയുണ്ട് സംഭവിച്ചത് എന്താ വെച്ചെങ്കിൽ ഇപ്പോൾ സംബന്ധിച്ച് കുറേ പേര് വരുന്നുണ്ട് വീട്ടിൽ കുറേ അല്ലേ. എൻ്റെ അഭിപ്രായം ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ ROVER. ഒരു മിനിറ്റ് ഈ കഥ തുടങ്ങുന്നത് ഇവിടെ അല്ല കേട്ടോ. ഓൾമോസ്റ്റ് ഒരു 6 മാസം മുമ്പാണ് ഈ കഥ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 6 മാസം മുമ്പ് നമ്മൾ സൈക്കോനെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. സൈക്കോനെ പടം വരച്ച് സൈക്കോനെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാസ്ട്രോയുടെ ഫാൻസ് കുറേ പേര് വന്നിട്ട് പറഞ്ഞു കാസ്ട്രോനെ വരയ്ക്കുന്നു. അപ്പോൾ പിന്നെ ഞാൻ നോക്കിയില്ല, കാസ്ട്രോനെ വരച്ചു. അപ്പോൾ ഫൈനലി വരച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കാസ്ട്രോനെ കാണാൻ വേണ്ടി കുറേ ട്രൈ ചെയ്തു, ഒരു രക്ഷയില്ല. ലാസ്റ്റ് കാസ്ട്രോൻ്റെ കമൻ്റാണ് വരുന്നത്. വാവ്, പൊളി, അടിപൊളി. കാസ്ട്രോൻ്റെ കമൻ്റ് കണ്ടപ്പോൾ വളരെ സന്തോഷമായി. ദെൻ കാസ്ട്രോനെ മെസ്സേജ് അയക്കാൻ നോക്കി, വിളിക്കാൻ നോക്കി, വേറെ പല വഴികളും നോക്കി, ഒരു രക്ഷയില്ല. അങ്ങനെ പടം വരച്ച് ഫ്രെയിമിൽ വെച്ച് ഇങ്ങനെ വീണ്ടും കാത്തിരുന്ന് ലാസ്റ്റ് കാസ്ട്രോൻ്റെ മെസ്സേജ് അപ്പോൾ എനിക്ക് റിപ്ലൈ കിട്ടി തൃശ്ശൂരുള്ള സമയത്ത്. ബട്ട് കാസ്ട്രോ റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു തൃശ്ശൂരിൽ നിന്ന്. ദെൻ പിന്നെ എപ്പോഴും കാണാമെന്ന് പറഞ്ഞു. ഓക്കെ ബ്രോ എന്ന് പറഞ്ഞ് വീണ്ടും വെയിറ്റ് ചെയ്തു. ആൻഡ് ഫൈനലി നമ്മുടെ ആ സന്തോഷ ദിനങ്ങൾ വന്ന് ചേർന്നിരിക്കുകയാണ് ഗൈസ്. നമ്മൾ നേരെ കാസ്ട്രോ വീട്ടിലേക്കാണ് പോകുന്നത്. ആൻഡ് ഇറ്റ്സ് ടൈം ഫോർ ഗിഫ്റ്റിംഗ്. കുറേ നാളെ ശേഷം എത്ര നാളെ മേടിച്ചിട്ട് കുറച്ചധികം നാളെ മേടിച്ചിട്ട് കമ്മല് കിട്ടുന്നുണ്ട്. കുറേ മേടിച്ചത്. അപ്പോൾ നമ്മൾ കുറേ നാളെ ശേഷം കൊണ്ട് കൊടുക്കാൻ വേണ്ടി വീട്ടിൽ വന്നിരിക്കുകയാണ്. വീട്ടിൽ കറക്റ്റ് എത്തി കൊടുക്കണം. താങ്ക് യു. ഓപ്പൺ ചെയ്തു. തൃശ്ശൂർ വന്നപ്പോഴൊന്നും പറഞ്ഞിരുന്നു. അത് ഞാൻ ചെയ്തില്ല. നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നായിരുന്നു. കുറേ അല്ലേ കുറച്ച് നാളെ മേടിച്ചിട്ട് ഒരു 4 മാസം ഉണ്ടാവും. എനിക്ക് ഓർമ്മയുണ്ട് സംഭവിച്ചത് എന്താ വെച്ചെങ്കിൽ ഇപ്പോൾ സംബന്ധിച്ച് കുറേ പേര് വരുന്നുണ്ട് വീട്ടിൽ. അത് ശരിയാണ്. ഞങ്ങൾ ലൊക്കേഷൻ വേറെ സ്ഥലത്ത് കിട്ടിയില്ല. ഞങ്ങളെ തപ്പി പിടിച്ച് ഇതൊക്കെ വഴി കാണിച്ചു തന്നു. മലയാളിയാണോ? മലയാളിയാണ്. പക്ഷെ ആൾക്ക് തീരെ റീച്ച് ഭയങ്കര കുറവാണ്. മീൻസ് നോർമലി ഇപ്പോൾ നമ്മളുടെ മലയാളികൾ 60 hours അല്ലെങ്കിൽ 24 hours 48 hours ഒക്കെ ചെയ്യുമ്പോൾ തന്നെ ഒരു ബെനിഫിഷ്യലായിട്ടുണ്ടാവും. ഇതിപ്പോൾ ഓൾറെഡി 24, 25, 29 ദിവസം കഴിഞ്ഞു. എന്നിട്ട് ആൾക്ക് ഇപ്പോഴും ഇതാണ് കാസ്ട്രോൻ്റെ പുതിയ കാർ കേട്ടോ. മെയിനായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്ത റീസൺ വെച്ചാൽ ഇങ്ങനത്തെ സംഭവം എൻകറേജ് ചെയ്യില്ല. കാരണം ഒരു ഇങ്ങനെ സ്ട്രീം ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു റീസൺ വേണ്ട, അതിൻ്റെ ഒരു എയിം വേണ്ട. കാരണം ഹെൽത്ത് ഇതൊക്കെ കളഞ്ഞിട്ട് ചെയ്യല്ല. അതാണ് മെയിനായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്. എഫേർട്ട് എടുക്കുന്നുണ്ട്. പിന്നെ കാസ്ട്രോൻ്റെ ഫാൻസ് ഉണ്ട്, ഭയങ്കര ഡാർക്കാണല്ലോ. വിളിച്ചില്ല ഇവിടുന്ന്. ഞാൻ അതല്ലേ പറഞ്ഞ ഒരു ഇതാക്കാത്തതിൻ്റെ റീസൺ. ഈവൻ ഞാൻ ഇപ്പോൾ അങ്ങനെ ഇതാക്കുന്നതിൻ്റെ റീസൺ ഈ 24 hours സ്ട്രീമിങ്ങിന് സപ്പോർട്ട് ചെയ്യാത്തതിൻ്റെ റീസൺ അതാണ്. അല്ലാതെ നമ്മുടെ ഹെൽത്ത് ഒക്കെ കളഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാവരും കാണുമ്പോൾ അത് തന്നെ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ പിന്നെ നമുക്കൊരു വിഷമമില്ല. ബാക്കിയുള്ള അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് സംഭവം ചെയ്യുന്നത്. അതാണ് ഞാൻ ഇതിൽ ലൈവിൽ പറയേണ്ടത്. ബ്രോ പേരെന്താണ്? ഇവിടെ വീട് കണ്ടോ? ഹായ് പറഞ്ഞേ.
എന്നതിൻ്റെ അഭിപ്രായം ഡാർക്കാണ് നീ വിളിച്ചെത്തിക്കടാ ഇപ്പം. അപ്പോൾ ബ്രോ കണ്ടില്ല വളരെ സന്തോഷം. പറഞ്ഞാൽ ഞാൻ കാണാൻ പറ്റുന്ന വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മള് പെർമിഷൻ മുമ്പ് എപ്പോഴും കിട്ടിയതാണല്ലോ. അന്ന് തൃശ്ശൂർ വന്നപ്പോൾ എനിക്ക് അത് റിപ്ലൈ കിട്ടിയത്. അപ്പൊ പിന്നെ കണ്ടിട്ടുണ്ട്, പിന്നെ കമന്റും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ കണ്ടിട്ടുണ്ട്, പുള്ളിക്കാരുടെ വീഡിയോസ് പിന്നെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ഒരുപാട് ഒരു വീട്ടിൽ വന്നോണ്ടാണ് പിന്നെ അങ്ങനെ ഒരു ദിവസം ആവട്ടെ പിന്നെ എന്തായാലും വന്നിട്ട് ഇപ്പൊ ഇല്ലെങ്കിൽ ഇത്ര 40 കിലോമീറ്റർ ഉണ്ട് വീട്ടിൽ. പോകേണ്ടായിരുന്നു. ഒരു ഞാൻ വെയിറ്റ് ചെയ്യുന്നത്, ആരും വെയിറ്റ് നിൽക്കണം. അപ്പൊ ഞങ്ങളൊന്ന് പോവാം. അപ്പൊ ശരി, താങ്ക് യു സോ മച്ച്. ശരി. അപ്പോൾ കാഷ്നെ കണ്ടിട്ട് വളരെ സന്തോഷം. താങ്ക് യു സോ മച്ച് ബ്രോ. അപ്പോൾ നമ്മൾ കാഷ്നെ കണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ കാഷ്നെ എവിടേക്ക് പോകാൻ വേണ്ടി നിൽക്കായിരുന്നു. ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ലക്കിന് കാഷ്നെ കാണാൻ പറ്റിയെന്ന് തന്നെ പറയാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നിങ്ങളിപ്പോൾ കാണാൻ പറ്റില്ലായിരുന്നു. അതും കഴിഞ്ഞ് ഞങ്ങൾ കറക്റ്റ് സത്യം പറഞ്ഞ കാലത്ത് 6 മണിക്ക് ഇറങ്ങാൻ നിൽക്കായിരുന്നു. 6 മണിക്ക് ഇറങ്ങി ഞങ്ങൾ ഒരു 40 കിലോമീറ്റർ കവർ ചെയ്ത് കാഷ്നെ കാണാൻ പോയി. വെറും കടായി പോയേനെ. അപ്പോൾ താങ്ക് സോ മച്ച് എവരി വൺ ഫോർ സപ്പോർട്ട് മീ. ഇനി സപ്പോർട്ട് ഉണ്ടാവണം. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് അടിച്ചോളൂ, കമൻറ്റ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. പിന്നെ നമ്മുടെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടുള്ളൂ. ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ വരെ വന്നതല്ലേ. അപ്പോൾ അവിടെ അടുത്ത് എന്തെങ്കിലും സ്ഥലങ്ങൾ കാണാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ചിങ്കൻ, മനു, അതായത് നമ്മൾ കില്ലർ റാറ്റ് എന്നാണ് പേര്. അതായത് നമ്മുടെ കൂടെ അന്ന് ഉണ്ടായിരുന്നതാണ്. നമ്മൾ സൈക്കോനെ കാണാൻ പോയപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതാണ്. പിന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് അനന്തും ഉണ്ടായിരുന്നു, പിന്നെ ആദ്യം ഉണ്ടായിരുന്നു. അവർ രണ്ടിനും കൂടി നമ്മൾ, അതായത് ചിങ്കൻ കൂടെ വർക്ക് ചെയ്യണവരായിരുന്നു. പിന്നെ അനിയനും അവരും കൂടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർ കട്ട കാസ്ട്രോ ഫാനാണ്. അപ്പോൾ പിന്നെ അവരെ കൊണ്ടുവന്ന് പോകാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മുടെ നേരെ അടുത്തൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. ജസ്റ്റ് അവിടേക്കൊന്ന് പോയി അതൊന്ന് കണ്ടിട്ട് കറക്റ്റ് മറ്റേ വട്ടയിലിരിക്കണ പോലെ ഉണ്ട്. നോക്കി വെള്ളച്ചാട്ടം. ഹായ്, കുഴപ്പമില്ലാട്ടാ. ഇതാണ് വെള്ളച്ചാട്ടത്തിൻ്റെ പ്രൊഡ്യൂസർ, ഇത് ഡയറക്ടർ. കേട്ടോ അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞ് ചിങ്ങരി വീട്ടിൽ എത്തിയപ്പോഴാണ് അറിഞ്ഞത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന 3 പേര് അത്യാവശ്യം നല്ല കഴിവുള്ളക്കാരാണ്. ഗിറ്റാർ വായിക്കാനായാലും പാട്ട് പാടാനായാലും എല്ലാത്തിലും അടിപൊളി കഴിവുള്ളക്കാരാണ്. അപ്പോൾ ജസ്റ്റ് അവരുടെ കൂടെ കുറച്ച് നേരം ഇരുന്ന് സ്പെൻഡ് ചെയ്ത് ഇന്നത്തെ വീഡിയോ ഇട്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ താങ്ക് യു സോ മച്ച് എവരി വൺ ഫോർ വാച്ചിങ്. അപ്പോൾ പാട്ട് കേൾക്കാൻ അവസാനിപ്പിക്കുക. ഓക്കെ. ചെപ്പുണ്ടോ മാണിക്കല്ലുണ്ടോ കയ്യിൽ വാർമതി തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ ഉള്ളിലാമോദ തിരകൾ ഉയരും മൗനം പാടുന്നു ഉള്ളിൽ പച്ചക്കറിക്കായ തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടിട്ട് ചൊല്ലി കുഞ്ഞോളി കുമ്പാളി മാമുണ്ട് ചാഞ്ചാട്. പച്ചക്കറിക്കായ തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടിട്ട് ചൊല്ലി കുഞ്ഞോളി കുമ്പാളി മാമുണ്ട് ചാഞ്ചാട്. വെള്ളരിപ്പിഞ്ച് പോലും ചുമ്മാ കള്ളക്കണ്ണീരൊഴുക്കി തക്കാളി പപ്പാളി അച്ചിങ്ങ മച്ചിങ്ങ പിച്ചിങ്ങയോടുത്ത് പിച്ച നടന്നു ചൊല്ലി കുഞ്ഞോടെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാട്. കുഞ്ഞോടെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാട്.
കന്നിമലക്കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി രാവിൽ നിലാവിൽ ദൂരെ ഒരാൾ മരച്ചോട്ടിലിരുന്നു മാരിവിൽ ഗോപുരമാളിക തീർത്തു അതിലാം ഒന്നായാടി പാടി കന്നിമലക്കാവിൽ പൂരം കാണാൻ വന്നു നമ്മൾ പോയി രാവിൽ നിലാവിൽ. ചിങ്കാരക്കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മണിക്കുരുന്നേവ പുന്നാരം പുന്നാരം കുറുമ്പുറങ്ങുമി കുരുന്നു ചുണ്ടത്തെ മണിപ്പതക്കം അമ്മാനം അമ്മാനം കുഞ്ഞിക്കുളിരമ്പിളിലെ ചെല്ലച്ചെറുക്കുമ്പിളിലെ അമ്മ അമ്മ ഉണ്ട് മിന്നാരം കണ്ട് മിന്ന